ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു അവർ യൂട്യൂബ് ചാനൽ മൈ ഗ്രീൻ ഹെവൻ. ഞങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നത് ഒരു അൺബോക്സിംഗ് ആണ്. ഐഫോൺ 12 Pro Max ഫോണിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ജനറേഷനായ 12th generation ലോഞ്ച് ആയിരിക്കുകയാണ്. ഇത് വേൾഡ് വൈസ് ലോഞ്ചായി ഏകദേശം 3 weeks എബോ ആയി. 2 ദിവസം മുന്നാടിയാണ് ഇവിടെ ബഹ്റൈനിൽ ഇത് ലോഞ്ച് ചെയ്തിട്ടുള്ളത്. ഐഫോൺ 12 Pro, 12 Pro Max ആൻഡ് ഐഫോൺ മിനി, ഇങ്ങനെ 4 മോഡൽസാണ് ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ളത്. 12 Pro Max 4 കളർ വേരിയേഷൻസിൽ അവൈലബിൾ ആണ്. ഇപ്പോൾ വീഡിയോയിൽ കാണുന്നത് ഗ്രാഫൈറ്റ് കളറാണ്, ഇത് സിൽവർ കളറാണ്, പിന്നെയുള്ളത് ഗോൾഡൻ കളറാണ്, അത് കഴിഞ്ഞ് സ്പെസിഫിക് ബ്ലൂ എന്ന ഒരു കളർ കൂടി അവൈലബിൾ ആണ്. ഇനി നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കാം. നേരത്തെ ഇറങ്ങിയ ഐഫോണിൽ നിന്നും വ്യത്യസ്തമായി ബോക്സിൻ്റെ സൈസൊക്കെ വളരെ ചെറുതാണ്. എന്താ കാരണം എന്നുള്ളത് നമുക്ക് തുറന്നു കഴിഞ്ഞാൽ മനസ്സിലാകും. സ്പെസിഫിക് ബ്ലൂ എന്ന കളറുള്ള കളറാണ് ഈ ഐഫോൺ ഇപ്പോൾ അൺബോക്സ് ചെയ്യുന്നത്. കൂടുതൽ കസ്റ്റമേഴ്സ് ഇഷ്ടപ്പെടുന്നതും ഈ ഒരു കളർ ആണ്. ഫോൺ ബോക്സ് അൺബോക്സ് ചെയ്തിരിക്കുകയാണ്. ഫോണിൻ്റെ ഫ്രണ്ടിൽ ഇതുപോലെ ഒരു സ്റ്റിക്കറുണ്ട്. ഇതുകൂടാതെ ഫോണിനകത്ത് ഒരു കേബിൾ, ഈ ഒരു കേബിൾ മാത്രമേ ഉള്ളൂ. വേറെ ഫോണിൻ്റെ സിം ട്രേ ഓപ്പൺ ചെയ്യാനുള്ള ഒരു സിം കീ ഉണ്ടാവും. മുമ്പേയുള്ള ഐഫോണിൽ നിന്നും വ്യത്യസ്തമായി ഇതിൽ ചാർജറോ ഹെഡ്ഫോൺസോ ഒന്നും ഉണ്ടാവുന്നില്ല. ഈ ഒരു കാരണത്താൽ തന്നെ വളരെ നിരാശരാണ് ഐഫോൺ ഉപഭോക്താക്കൾ. വെറും ഒരു കേബിൾ മാത്രമാണ് ഇതിനകത്തുള്ളത്. അത് ചാർജിങ്ങിനും ഡാറ്റ ട്രാൻസ്ഫറിങ്ങിനും ഉപയോഗിക്കാവുന്നതാണ്. ഇതിന് വേണ്ടുന്ന ചാർജിങ് അഡാപ്റ്റർ നമ്മൾ സെപ്പറേറ്റ് വാങ്ങേണ്ടതാണ്. അതുപോലെ ഹെഡ്ഫോൺസും നമ്മൾ സെപ്പറേറ്റ് വാങ്ങിക്കേണ്ടതാണ്. മാത്രമല്ല, നേരത്തെ ഉള്ള ഐഫോണിൽ ഉപയോഗിക്കുന്ന ചാർജറിനും വ്യത്യസ്തമായി ഇതിൻ്റെ വാട്ട്സ് കൂടിയ ചാർജർ അഡാപ്റ്ററാണ് ഉപയോഗിക്കേണ്ടത്. അതുമാത്രമല്ല, ഇതിന് USB-C to ലൈറ്റനിങ് കേബിളാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. ചാർജിങ് അഡാപ്റ്ററിൻ്റെ ഫോട്ടോ ഈ വീഡിയോൻ്റെ അവസാന ഭാഗത്തുണ്ട്. ഐഫോൺ 12 Pro Max ഇതിൻ ഫോണിൻ്റെ ബോഡി ഷേപ്പ് നമുക്ക് നോക്കാം. ഈ ഫോണിൻ്റെ എഡ്ജസ് ഒന്നും കർവ് ടൈപ്പല്ല, പഴയ 5S ആ ഒരു സീരീസുള്ള ആ ഒരു മോഡലിലാണുള്ളത്. അതുകൊണ്ട് തന്നെ കാണാനും വളരെ ഭംഗിയുളവാക്കുന്നതുമാണ്. സിം ട്രേ ഓപ്പൺ ചെയ്യാനുള്ള സിം കീയാണിത്. അതുകൂടാതെ കേബിളാണ്, കേബിൾ ഒരു സൈഡ് USB-C മറ്റു സൈഡ് ലൈറ്റനിങ് കേബിളുമാണ് ഉപയോഗിക്കുന്നത്. ഐഫോൺ 12 ഉപയോഗിക്കുന്ന ചാർജിങ് അഡാപ്റ്ററാണിത്. ഇത് 18 വാട്ട്സിലും 20 വാട്ട്സിലും അവൈലബിൾ ആണ്. അതുകൂടാതെ ഇതുപോലത്തെ മാഗ്നറ്റിക് ചാർജറും അവൈലബിൾ ആണ്. ഫോൺ പ്രോ മാക്സ് ആണെങ്കിൽ 20 വാട്ട്സ് ചാർജർ തീർച്ചയായും ഉപയോഗിക്കേണ്ടതാണ്. താങ്ക് യു ഫോർ വാച്ചിങ്.